ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് മൈ ചാനൽ. എല്ലാവരും നമ്മുടെ ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ചില്ലേ? നമ്മുടെ വീട്ടിലിരുന്നുള്ളൊരു ന്യൂ ഇയർ ആയിരുന്നു ഈ പ്രാവശ്യം. എന്നാലും എല്ലാവരും അതിൻ്റെതായ രീതിയിലൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ക്രിസ്മസും. പിന്നെന്താ, കുറച്ച് നാളെ ഞാനിപ്പോൾ വീഡിയോസൊക്കെ നല്ല ഓൺ വോയിസ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് ബിസി അല്ല, ട്രാവലിങ്ങിലായിരുന്നു. ഒരു 2 days കയറ്റി ഞങ്ങൾ 3 ട്രിപ്പായിരുന്നു. ആദ്യം ഞങ്ങളുടെ ബോയ്സ് എല്ലാവരും ട്രിപ്പ് പോയി. അതിനുശേഷം പിന്നെ ഞങ്ങളൊരു ഫാമിലി ട്രിപ്പായിട്ട് പോയി. അപ്പോൾ ബോയ്സ് എല്ലാം ട്രിപ്പ് പോയിൻ്റെയൊക്കെ നേരത്തെ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണണം. നല്ല അടിപൊളി ഒരു ട്രക്കിംഗ് വീഡിയോസ് ആയിരുന്നത്. പിന്നെ ഒരു ഫാമിലി ട്രിപ്പ് ഉണ്ടായിരുന്നു. അത് നല്ലൊരു എൻജോയ് ചെയ്ത ട്രിപ്പായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഒരുപാട് എടുത്തിട്ടുണ്ട്. എനിക്കതൊന്ന് എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ അതെന്തായാലും ഞാൻ അത് അപ്ലോഡ് ചെയ്യും. മൂന്നാറിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു നല്ല ടൈമിൽ നമ്മൾ പോയിരിക്കണം. അതെനിക്ക് കറക്റ്റ് ടൈമിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ അത് പറഞ്ഞാൽ, പക്ഷെ എനിക്ക് ടൈം കിട്ടില്ല എനിക്ക് അപ്ലോഡ് ചെയ്യാനുള്ളത്. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ്. ഈ ഒരു ടൈമിൽ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് മൂന്നാർ എൻജോയ് ചെയ്യാം. അപ്പോൾ ഞാൻ കൂടുതൽ വിശേഷങ്ങൾ ഇനി പറയാണ്ട് നമുക്ക് ഇപ്പോഴത്തെ വീഡിയോയിലോട്ട് വേഗം തന്നെ നമുക്ക് പോവാം. മൂന്നാർ വിശേഷങ്ങളുമായി ഞാൻ തീർച്ചയായും വരും. അത് നിങ്ങൾ എന്തായാലും കാണണം. ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് എന്താണെന്നുള്ളത് നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ കാണാം. അപ്പോൾ എന്താണ് ഇത് മനസ്സിലായില്ലേ? അതെ, ഒരു മൊബൈലാണിത്, വിവോ Y50. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് മേടിച്ചത് ഓൺലൈൻ വഴിയാണിത്. നല്ലൊരു ഓഫർ അതിൽ കണ്ടിരുന്നു. അങ്ങനെയാണ് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ കാരണം. അങ്ങനെ ഇത് മേടിച്ചു. അപ്പോൾ ഇത് ഉപയോഗിച്ചിടത്തോളം കാലം ഒരു കുഴപ്പമില്ല. ഇപ്പോൾ മേടിച്ചിട്ട് ഒരു 1 month ആയിട്ടോ ഇത് മേടിച്ചിട്ട്. അപ്പോൾ അതെനിക്കിത് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ യൂസേജ് കാര്യങ്ങളൊന്നും അറിയാണ്ട് നമ്മൾ പിന്നെ അപ്ലോഡ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റിയാണത്. അത് നല്ലൊരു ക്ലിയറാണ്. ഇതിൻ്റെ ഒരു ക്യാമറ ക്വാളിറ്റി കാണിക്കുന്നുണ്ട്. നല്ലൊരു ബാറ്ററി പവർ ഈ ഒരു ഫോൺ നമുക്ക് നൽകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ഫോൺ നല്ലൊരു യൂസ്ഫുള്ളാണ്. ഈ ഓൺലൈൻ വഴി പഠിക്കാനും നല്ല ക്ലാരിറ്റിയിലും നല്ല മെമ്മറിയും ഒക്കെ അത്യാവശ്യം സ്റ്റോറേജ് ഉള്ളതുകൊണ്ട് നമുക്ക് ഓൺലൈൻ ക്ലാസ്സിലൊക്കെ നല്ലതായിട്ട് ഇത് യൂസ് ചെയ്യാം. പിന്നെ ഒരു പിന്നെ നമുക്ക് കണ്ടില്ലേ, അത് നമുക്ക് സിം കാർഡ് ഇൻസേർട്ട് ചെയ്യാനും പിന്നെ മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്യാനും റിമൂവ് ചെയ്യാനൊക്കെ ഈ ഒരു പിന്നെ യൂസ് ചെയ്തിട്ടാണ്. പിന്നെ ഇതിനൊരു കവറുണ്ട്. നമ്മുടെ ഫോണിന് നൽകുന്നൊരു അത്യാവശ്യം നല്ല ഒരു കട്ടിയുണ്ട് ആ ഒരു ബാക്ക് കവറിന്. അപ്പോൾ നമുക്ക് നല്ല ക്ലാരിറ്റിയുള്ള ഒരു കവറൊക്കെ തന്നെയാണിത്. ഇനി നമുക്ക് ഈ ഒരു ഫോണൊന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കാണുമ്പോൾ തന്നെ നല്ല സ്റ്റൈലിഷ് ലുക്കാണ് ഈ ഫോണിനുള്ളത്. നമ്മൾ ശരിക്കും ഇതൊരു ഗ്ലാസ് ടൈപ്പാണ് നമ്മൾ ബാക്കൊക്കെ, പക്ഷേ ഇതൊക്കെ ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് ഇത് പോണത്. നല്ലൊരു ലുക്കാണ് ഈ ഒരു ബ്ലൂ കളർ നമുക്ക് കാണുമ്പോൾ നല്ലൊരു അട്രാക്ഷൻ തോന്നും ഈ ഒരു ഫോണിന്. ഇത് തന്നെയാണ് ഈ ഒരു ഫോണിൻ്റെ ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫോണൊന്ന് ഓണാക്കി നോക്കാം. ഫെദർ ടച്ച് ഒരു അവൈലബിൾ ആണ്. നല്ല ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഫോൺ ഓൺ ആക്കുമ്പോൾ അതിൻ്റെ കൺട്രിയും ഇതൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രൊസീജിയേഴ്സും കുറച്ച് നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ അവരുടേതായ നമുക്കുണ്ടാവും. പിന്നെ കണ്ടീഷൻസും കാര്യങ്ങളും എനേബിൾ ചെയ്യാനുള്ളതും പിന്നെ ഡിസേബിൾ ചെയ്യാനുള്ളതും അങ്ങനെ കുറേ എഗ്രിമെൻറ്റ്സ് ആൻഡ് ടേംസൊക്കെ തന്നെ കാണുന്നത്. അപ്പോൾ നമുക്കതൊക്കെ നമ്മുടേതായ രീതിയിൽ വായിച്ചതിന് ശേഷം നമുക്കത് എഗ്രി ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഫോൺ ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. എല്ലാ ഇതിൻ്റെ ടേംസും കണ്ടീഷൻസും ഇതൊക്കെ നോക്കി ഒക്കെ ചെക്ക് ചെയ്ത ശേഷം ഒക്കെ എനേബിൾ ചെയ്യേണ്ടതും ഡിസേബിൾ ചെയ്യേണ്ടതും ഒക്കെ നമ്മളിതൊക്കെ നോക്കി പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ക്യാമറ ക്വാളിറ്റി എന്താ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ഫോട്ടോ നമുക്ക് എടുത്ത് നോക്കാം. അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ നല്ലൊരു ക്വാളിറ്റി ഇപ്പോൾ നൽകുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. മറ്റു ഫോൺ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഫോണ് ക്ലാരിറ്റി കുറച്ച് കുറവാണ്, അതും പറയാം ഇതിൻ്റെ കൂടെ തന്നെ. എന്നാലും നല്ലൊരു ഫോൺ തന്നെയാണിത്. പിന്നെ ഇതിൽ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതിൽ ഫേസ്ബുക്ക്, ഫോൺപേ തുടങ്ങിയ പല ആപ്ലിക്കേഷനും തന്നെ ഇതിൽ ഇൻസ്റ്റാൾഡ് ആണ്. ഇപ്പോൾ എല്ലാവരും ഫോണിലും ഇതുവരെ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഇപ്പോൾ നല്ല പെർഫെക്റ്റ് ആണ്. പിന്നെ ഈ ഒരു ഫോൺ മേടിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ നല്ല അടിപൊളി നല്ല ഹെഡ്സെറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സൗണ്ടും നല്ല എഫക്റ്റാണിത്. പിന്നെ ചാർജ് ചെയ്യാനുള്ള ചാർജറും USB കോഡും എല്ലാം ഉണ്ട്. നല്ല ബാക്കപ്പൊക്കെ നല്ലൊരു ഫോൺ തന്നെയാണിത്. ഇതിൻ്റെ ഹെഡ്സെറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് നമ്മുടെ ഇയറിലൊക്കെ നന്നായിട്ട് ഇത് നമുക്ക് വെക്കാൻ പറ്റും. പിന്നെ നല്ലൊരു സൗണ്ട് ക്വാളിറ്റി ഇതിന് നൽകുന്നുണ്ട്. പിന്നെ ഇതിൽ ഫിംഗർ ലോക്ക് എന്നൊരു സൗകര്യം കൂടി ഇതിലുണ്ട്. നമുക്ക് ഫിംഗർ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മറ്റാർക്കും തൊടാത്ത രീതിയിൽ നല്ലൊരു സുരക്ഷിതം നമുക്കൊരു ഫോൺ നൽകുന്നുണ്ട്. 80,000 ഇതിൻ്റെ MRP. പക്ഷേ ഒരു ഓഫർ പ്രൈസിൽ ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ഇത് 60,000 ആണത്. ഓൺലൈൻ വഴി ഞങ്ങൾക്ക് ഇത് മേടിച്ചത്. നല്ലൊരു ഫോൺ തന്നെയാണിത്. ഈ ഒരു ഫോണിനെ കുറിച്ച് എന്തൊരു ഡൗട്ട്സ് ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം. എനിക്ക് അറിയാവുന്നതുപോലെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇത് മറ്റുള്ളവർക്ക് ഉപകാരമാവുമെങ്കിൽ ഇത് ഷെയറിങ് കൂടി ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്.